പ്രിയപ്പെട്ട ശ്രോതാക്കളെ, കാലം ജ്വലിപ്പിച്ച നിറവാർന്ന വസന്തരാവിന് കൂപ്പുകൈ പ്രണാമം. മനുഷ്യ മനസ്സിൽ അറിഞ്ഞോ അറിയാതെയോ കടന്നുപോകുന്ന അസുലഭ മുഹൂർത്തങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന മനോഹാരിതയെ തൻ്റെ മനോദർപ്പണത്തിൽ പകർത്തി കനകപ്പൂമ്പൊടി പൂശി മനുഷ്യ മനസ്സിൽ മഴവില്ല് വിരിയിപ്പിക്കുന്നവനാണ് കലാകാരൻ. കലാകാരനും പ്രകൃതിയും തമ്മിൽ രമിക്കുന്ന സംക്രമത്തിൽ അവനിൽ വിരിയുന്ന സർഗാത്മകതയിൽ നിന്നും നിർഗമിക്കുന്ന പരിമളം നമ്മിലേക്ക് പകർന്ന് ജീവൻ്റെ പുത്തൻ കതിരാക്കിയവൻ മാറ്റുന്നു. ദേവരാജൻ മാസ്റ്റർ ഈണം നൽകി അരനാഴിക നേരമെന്ന ചിത്രത്തിൽ യേശുദാസ് ആലപിച്ച ഗാനമാണ് ഇന്നത്തെ വർണ്ണാഭമായ വസന്തരാവിന് കുങ്കുമക്കുറി ചാർത്തുന്നത്. ശില്പി കല്ലിൽ കൊത്തിയെടുത്ത സൗന്ദര്യ റാണിയുടെ ലാവണ്യം ദർശിച്ച കവിയുടെ ഭാവന കടന്നുപോയ വീഥികളെ കാവ്യബിംബങ്ങളാൽ അലങ്കരിച്ച് അനുവാചകരെ സങ്കല്പവർണ്ണത്തേരിൽ ആനയിപ്പിക്കുന്നു ഈ ഗാനം. ഈ ഗാനത്തിലെ നായിക ലാവണ്യവതിയായ അജന്ത ശില്പമാണ്. മഹാരാഷ്ട്രയിലെ ഇന്നത്തെ സംഭാജിനഗർ ജില്ലയിലെ വാഘോര നദിക്കരയിൽ കുതിരലാടത്തിൻ്റെ ആകൃതിയിലുള്ള പാറക്കൂട്ടങ്ങളുടെ മുകളിൽ നിന്ന് താഴേക്ക് തുരന്നാണ് 29 ഗുഹകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ നിർമ്മാണ കാലഘട്ടം BC 2-ാം നൂറ്റാണ്ടും AD 6-ാം നൂറ്റാണ്ടു വരെയാണ് എന്ന് ചരിത്രം പറയുന്നു. 1983 യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചു. ഭാരതീയ കലയുടെയും വാസ്തുവിദ്യയുടെയും വിസ്മയമാണ് അജന്ത ഗുഹകളിൽ മിഴിപൂട്ടാതെ വിവിധ ഭാവപ്രകടനങ്ങളോടെ വിരിഞ്ഞു വിരാജിക്കുന്നത്. ഈ ഗാനത്തിൻ്റെ പല്ലവിയിൽ പറയുന്നത് ഒന്നിനോടും പല്ലവിയിൽ നമുക്കൊന്ന് ആരംഭിക്കുകയാണ്. അനുപമേ അഴകേ അല്ലിക്കുടങ്ങളിലമൃദുമായി നിൽക്കും അജന്ത ശില്പമേ, അലങ്കരിക്കൂ എന്നന്തപുരം, അലങ്കരിക്കൂ നീ അനുപമേ അഴകേ. നോക്കാം അനുപല്ലവി നോക്കൂ, എന്താ പറയുന്നത്? അനുപമേ, ഒന്നിനോടും സാദൃശ്യപ്പെടുത്താൻ കഴിയാത്ത അഴകേ, സൗന്ദര്യമേ, മാറിൽ താമരയ്ക്ക് സമാനമായി തോന്നിപ്പിക്കുന്ന കുടങ്ങളിൽ അമൃതമായി നിൽക്കുന്ന അജന്ത ശില്പമേ. ഇവിടെ അല്ലി എന്ന് വെച്ചാൽ അർത്ഥം താമരയാണ്. എന്ന് വെച്ചാൽ മാറിലെ അമൃത കുംഭങ്ങളെയാണ് അല്ലിക്കുടങ്ങളിൽ അമൃത് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇത് പറയുന്നു, നീ എൻ്റെ അന്തഃപുരത്തെ അലങ്കരിക്കൂ. രാജാക്കന്മാരും അവരുടെ രാജ്ഞിമാരും താമസിക്കുന്നിടമാണ് അന്തഃപുരം. ആ അന്തഃപുരത്തെ അലങ്കരിക്കാൻ പല്ലവിയിൽ പറയാണ്. ഇനി അനുപല്ലവിയോ അതിലും മനോഹരമാണ്, നമുക്ക് നോക്കാം. നിത്യതാരുണ്യമേ നീ എൻ്റെ രാത്രികൾ നൃത്തം കൊണ്ടു നിറയ്ക്കൂ, ഉന്മാദ നൃത്തം കൊണ്ടു നിറയ്ക്കൂ, മനസ്സിൽ മധുമയ മന്ദഹാസങ്ങളാൽ മണിപ്രവാളങ്ങൾ പതിക്കൂ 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 അനുപമേ അഴകേ. നോക്കൂ, അനുപല്ലവി എന്താന്ന് നോക്കൂ. നീ നിത്യ താരുണ്യമാണ്, എന്നും നീ യൗവനവതിയായ സുന്ദരിയാണ്. എന്ന് വെച്ചാൽ ആക്ച്വലി ഈ പ്രതിമ, ഈ അജന്ത ശില്പത്തിന് കാലം കടന്നു പോകുമ്പോഴും പ്രായമാകുന്നില്ലല്ലോ. അവിടെ കവി പറയുന്നത് നീ നിത്യ താരുണ്യമാണ്, നീ യൗവനവതിയായ സുന്ദരിയാണ്, എന്നും എപ്പോഴും. നീ എൻ്റെ രാത്രികളെ ലഹരി ചുരത്തുന്ന നൃത്തം കൊണ്ട് നിറയ്ക്കാൻ. ഉന്മാദ നൃത്തം എന്ന് വെച്ചാൽ ലഹരി ചുരത്തുന്ന നൃത്തം കൊണ്ട് നിറയ്ക്കൂ. അത് മാത്രമാണോ? മനസ്സിൽ തേനൂറുന്ന മന്ദഹാസങ്ങളാൽ മണിപ്രവാളങ്ങൾ പതിക്കുമെന്ന്. ശ്രദ്ധിക്കേണ്ട കേസുണ്ട്. ഈ മണിപ്രവാളം എന്ന് വെച്ചാൽ ഈ ഭാഷാ ചരിത്രമനുസരിച്ച് സംസ്കൃതവും മലയാളവും ചേർന്നുണ്ടായ ഒരു സവിശേഷ സാഹിത്യ ശൈലിയാണ് മണിപ്രവാളം. ഇതിൽ
രണ്ട് ഭാഷകളുടെ സമന്വയമാണ്. മലയാളവും സംസ്കൃതവും തമ്മിൽ ചേർന്ന് വരുമ്പോഴാണ് മണിപ്രവാളം എന്ന സാഹിത്യ ശൈലി ഉറവിടുന്നത് അല്ലെങ്കിൽ ഉണ്ടാവുന്നത്. നമുക്ക് നോക്കാം. ഈ മണി എന്ന് വെച്ചാൽ പവിഴം പോലെ സുന്ദരമായ മലയാള ഭാഷയായും, പ്രവാളം ചുവന്ന നിറമുള്ള പവിഴത്തിനെ സംസ്കൃതവുമായി സൂചിപ്പിക്കുന്നു. അവിടെ സ്ത്രീയുടെ മന്ദഹാസ്യത്തിനെ കവിയുടെ മണിപ്രവാളം എന്ന് പറയാനുള്ള കാരണം, സ്ത്രീ മന്ദഹസിക്കുമ്പോൾ രണ്ട് വ്യത്യസ്ത ഘടകങ്ങൾ സമന്വയിക്കുന്നു. സംസ്കൃത ഭാഷയോട് ഉപമിക്കുന്ന ചുവന്ന തുടുത്ത ചുണ്ടുകളും മലയാള ഭാഷയെ വെളുത്ത പ്രകാശമാനമായ ദന്തനിരകളുമായി ഉപമിച്ച് ഇവ രണ്ടും ഒരുമിച്ച് വിരിയുമ്പോൾ പിറന്നു വീഴുന്ന മന്ദഹാസങ്ങളെ മണിപ്രവാളങ്ങളായിട്ട് പറയണം. എന്ത് രസമാണല്ലേ, എന്ത് മനോഹരമാണ്. അപ്പോൾ സംസ്കൃത ഭാഷയും മലയാള ഭാഷയും ചേർന്ന് വന്നിട്ട് ചുവന്ന തുടുത്ത ചുണ്ടുകളാവുന്ന സംസ്കൃത ഭാഷയും വെളുത്ത പ്രകാശമാനമായ ദന്തനിരകളെ മലയാള ഭാഷയുമായി താരതമ്യപ്പെടുത്തിയിട്ട് ഇത് രണ്ടും ഒരുമിച്ച് വിരിയുമ്പോൾ പിറന്നു വീഴുന്ന മന്ദഹാസങ്ങളെ നമ്മുടെ കവി പറയുന്നു മണിപ്രവാളങ്ങളാണെന്ന്. അതുപോലുള്ള മണിപ്രവാളങ്ങൾ പതിക്കൂ എന്ന് പറയുന്ന കവി. ഹൗ ബ്യൂട്ടിഫുൾ ഇറ്റ് ഈസ്. ഇതാണ് അനുപല്ലവിയിലെ ഏറ്റവും സുന്ദരമായ ലൈന്, മണിപ്രവാളങ്ങൾ പതിക്കൂ എന്നുള്ളതാണ്. ഇനി അടുത്തത് നമ്മൾ ചരണത്തിലേക്ക് പോകുമ്പോൾ മനോഹരമായ കാവ്യസങ്കല്പങ്ങളാൽ സ്വർണ്ണ പുടവ ചാർത്തി നിൽക്കുകയാണ് ചരണം. നമുക്ക് നോക്കാം. സ്വർഗലാവണ്യമേ നീ എൻ്റെ വീഥികൾ പുഷ്പം കൊണ്ടു നിറയ്ക്കൂ, അനുരാഗ പുഷ്പം കൊണ്ടു നിറയ്ക്കൂ, വിടരും കവിളിലെ മുഗ്ധമാം ലജ്ജയാൽ വിവാഹമാല്യങ്ങൾ കൊരുക്കൂ കൊരുക്കൂ കൊരുക്കൂ, അനുപമേ അഴകേ. ഇത് മനോഹരമാണല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ സ്വർണ്ണ പുടവ ചാർത്തി നിൽക്കുകയാണ് ഇവിടെ ചരണം. നമുക്ക് നോക്കാം. നീ സ്വർഗലാവണ്യമാണെന്ന് പറയണേ. നീ സ്വർഗത്തിലെ സൗന്ദര്യവതിയായപ്പോൾ നിൽക്കണ്. അപ്പോൾ സ്വർഗലാവണ്യവതിയായി നീ എൻ്റെ വീഥികൾ, ഞാൻ എവിടെയെല്ലാമാണോ പോകുന്നത്, ഞാൻ പോകുന്നിടത്തെല്ലാം അതാണ് എൻ്റെ വീഥികൾ, അവിടെയെല്ലാം നിൻ്റെ അനുരാഗ പുഷ്പം കൊണ്ട് നിറയ്ക്കൂ. അത് മാത്രമാണോ? മുഗ്ധമാം ലജ്ജയിൽ, മുഗ്ധമാം ലജ്ജ എന്ന് വെച്ചാൽ പൊതിഞ്ഞ പുഞ്ചിരിയാണ്. ആ പുഞ്ചിരി മുഗ്ധമാം ലജ്ജ, മുഗ്ധമാം എന്ന് വെച്ചാൽ പുഞ്ചിരിയാണ്. ലജ്ജ എന്ന് വെച്ചാൽ ചില പുഞ്ചിരി വരുമ്പോഴതിനകത്ത് ലജ്ജയിൽ പൊതിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ലജ്ജയിൽ പൊതിഞ്ഞ പുഞ്ചിരിയെ കവി പറയുന്നത് ഒരു പൂപൊട്ട് വിരിയുന്നതിന് സമാനമായി കവി ഈ പുഞ്ചിരിയെ അനുമാനിക്കുകയാണ്. അപ്പോൾ നിൻ്റെ ലജ്ജയിൽ പൊതിഞ്ഞ പുഞ്ചിരിയിൽ വിതർത്തുന്ന പൂമൊട്ടുകളെ അനുരാഗ നൂറിൽ കോർത്ത് വിവാഹമാല്യങ്ങൾ കൊരുക്കൂ. എത്ര രമണീയമായ കാവ്യ സങ്കല്പ വീഥികൾ കൂടിയാണ് കാവ്യഗന്ധർവൻ്റെ സ്വർണ്ണ തേര് കടന്നു പോകുന്നത്. എന്ത് മനോഹരമാണ്. കാവ്യഗന്ധർവൻ വിരിയിപ്പിച്ച മറ്റൊരു ഗാനമത പുഷ്പത്തിൻ്റെ ഇതളുകളുടെ കഥ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നതിൻ്റെ തയ്യാറെടുപ്പിനായിട്ട് ഇന്നിവിടെ നമുക്ക് വിട പറയാം. ഈ ഗാനവും ഈ ഗാനത്തിൻ്റെ വിശദീകരണവും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ചെയ്യുക. ഇഷ്ടജനങ്ങൾക്ക് അയച്ചു കൊടുക്കാനും കൂടി താല്പര്യപ്പെടുന്നു. ഒരു ശുഭരാത്രി നേർന്നുകൊണ്ട് ഞാൻ ഈ പാട്ട് നമുക്കൊരുമിച്ച് ആലപിക്കാം. ശ്രദ്ധിക്കണേ. അനുപമേ അഴകേ അല്ലിക്കുടങ്ങളിലമൃദുമായി നിൽക്കും അജന്താ ശില്പമേ, അലങ്കരിക്കൂ എന്നന്തപുരം, അലങ്കരിക്കൂ നീ അനുപമേ അഴകേ.
നിത്യതാരുണ്യമേ നീ എൻ്റെ രാത്രികൾ നൃത്തം കൊണ്ടു നിറയ്ക്കൂ ഉന്മാദ നൃത്തം കൊണ്ടു നിറയ്ക്കൂ നിത്യതാരുണ്യമേ നീ എൻ്റെ രാത്രികൾ നൃത്തം കൊണ്ടു നിറയ്ക്കൂ ഉന്മാദ നൃത്തം കൊണ്ടു നിറയ്ക്കൂ മനസ്സിൽ മധുമയ മന്ദഹാസങ്ങളാൽ മണിപ്രവാളങ്ങൾ പതിക്കൂ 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 അനുപമേ അഴകേ അല്ലിക്കുടങ്ങളിലമൃദുമായി നിൽക്കും അജന്താ ശില്പമേ അലങ്കരിക്കൂ എന്നന്തപുരം അലങ്കരിക്കൂ നീ അനുപമേ അഴകേ സ്വർഗലാവണ്യമേ നീ എൻ്റെ വീഥികൾ പുഷ്പം കൊണ്ടു നിറയ്ക്കൂ അനുരാഗ പുഷ്പം കൊണ്ടു നിറയ്ക്കൂ സ്വർഗലാവണ്യമേ നീ എൻ്റെ വീഥികൾ പുഷ്പം കൊണ്ടു നിറയ്ക്കൂ അനുരാഗ പുഷ്പം കൊണ്ടു നിറയ്ക്കൂ വിടരും കവിളിലെ മുഗ്ധമാം ലജ്ജയാൽ വിവാഹമാല്യങ്ങൾ കൊരുക്കൂ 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 അനുപമേ അഴകേ അല്ലിക്കുടങ്ങളിലമൃദുമായി നിൽക്കും അജന്താ ശില്പമേ അലങ്കരിക്കൂ എന്നന്തപുരം അലങ്കരിക്കൂ നീ അനുപമേ അഴകേ